சங்கீர்த்தனம் சங்கீர்த்தனம் ஆத்மாவின் ஆஸ்வாச கீர்த்தனங்கள் சங்கீர்த்தனம் சங்கீர்த்தனம் ஆத்மாவின் ஆஸ்வாச கீர்த்தனங்கள் ஆலபிக்காம் நமுக்காராதிக்காம் ஆத்மாவின் சைதன்யம் ஆஸ்வதிக்காம் ஆலபிக்காம் நமுக்காராதிக்காம் ஆத்மாவின் சைதன்யம் ஆஸ்வதிக்காம். தெய்வநாமத்தின் மகத்துவம் சங்கீர்த்தனங்கள் ஒரு தியான படனம். ஈ பரம்பரையில் இன்று 55-ஆம் சங்கீர்த்தனமான நாம் படிக்குவான் ஆகிரகிக்கிறது. பிராரம்பமாய் நமக்கு ஆ சங்கீர்த்தனம் ஒன்று வாயிச்சு கேட்க. தெய்வமே என் பிரார்த்தனை சிரிக்கணுமே, என் யாச்சனைக்கு மறந்திருக்கருதே, எனிக்கு செவி தந்து உத்தரம் அருளணுமே. சத்ருவிட் ஆரவ நிமித்தவும் துஷ்ட பீட நிமித்தவும் ஞான எந்த சங்கடத்தில் பொருதி இல்லாது ஞரங்கு. அவர் எந்த மேல் நீதிகேடு சுமத்தும் கோபத்தோடு என்னை உபதிரவிக்கும். எதயம் எந்த உள்ளில் வேதனப்பட்டிருக்கும். மரணபீதியும் எந்த மேல் வீணிக்கணும். பயவும் விரையிலும் என்னை பிடிச்சிருக்கணும். பரிபிரமம் என்னை மூடி இருக்கணும். பிராவினுள்ளது போல எனிக்கு சிறவுண்டாயிருந்தெங்கில் என்னால் ஞான் பறந்து போய் விசிரமிக்குமாயிருந்து என்று ஞான் பண்ணு. அதே ஞான் தூரத்து சஞ்சரிச்சு மருபூமி பார்க்குமாயிருந்து கொடுங்காற்றில் பெருங்காற்றில் பெத்தப்பட்டு ஞானொரு சங்கேதத்திலேக்கு ஓடிப்போகுமாயிருந்து. கர்த்தாவே சம்ஹரிச்சு அவருடைய நாவுகளே சீந்தி களையணமே. ஞான் நகரத்தில் அதிக்கிரமும் கலகவும் கண்டிருக்கணும். ராவும் பகலும் அவர் அதி மதில்களின் மேல் சுற்றி சஞ்சரிக்கணும். நீதிகேடும் கஷ்டவும் அதி அகத்துண்டு. துஷ்டத அதி நடுவிலுண்டு. சதிவும் வஞ்சனையும் அதி வீதிகளே விட்டு மாறினதும் இல்ல. என்னை நிந்தது ஒரு சத்ருவல்ல. அங்கேயெங்கில் ஞான் சகிக்குமாயிருந்து. எந்த நேரே வம்பு பண்ணது என்னை பகைக்கிறவனல்ல. அங்கேயெங்கில் ஞான் மறஞ்சு கொள்ளுமாயிருந்து. நீயோ என்னோடு சமனாய மனுஷனும் எந்த சகியும் எந்த பிராணஸ்நேகிதனுமாயிருந்து. நாம் தம்மி மதுர சம்பர்க்கம் செய்த புருஷாருமாய் தேவாலயத்திலேக்கு போயல்லோ. மரணம் பெட்டவரை பிடிக்கட்டே. அவர் ஜீவனோடு பாதாளத்திலேக்கு இறங்கட்டே. துஷ்டத அவருடைய வாசஸ்தலத்தும் அவருடைய உள்ளிலும் உண்டு. ஞானோ தெய்வத்தை விழிச்சபேட்சிக்கும். யஹோவாய நேரட்சிக்கும். ஞான் வைகுநேரத்தும் காலத்தும் உச்சக்கும் சங்கடம் போதிப்பிச்சு கரையும். அவன் எந்த பிரார்த்தனை கேட்கும். என்னோடு கயர்த்து நின்றவர் அநேகராயிருக்கே. ஆரும் என்னோடு அடுக்காதவண்ணம் அவன் எந்த பிராணனே வீண்டெடுத்து சமாதானத்திலாக்கி. தெய்வம் கேட்டு அவர்க்கு உத்தரம் அருளும். புராதனமே சிம்ஹாசனஸ்தனாயவன் தன்னെ. அவர்க்கு மானசாந்தரமில்ல. அவர் தெய்வத்தை பயப்படனதுமில்ல. தன்னோடு சமாதானமாயிருக்கிறவரே கையேற்றம் செய்து தன்னுடைய சக்யத அவர் லங்கிச்சும் இருக்கணும். அவன் வாயு வெண்ண போல மிருதுவாயது. ஹயத்திலோ யுத்தமத்தே. அவன் வாக்குகள் என்னேக்கா மயமுள்ளவ எங்கிலும் அவ ஊரிய வாழ்கள் ஆயிருந்து. நின்ற பாரம் யஹோவிட மேல் வச்சு கொள்க. அவன் நின்னே புலர்த்தும். நீதிமான் குலுங்கி போகுவான் அவன் ஒரு நாளும் சம்மதிக்கையில்ல. தெய்வமே நீ அவரே நாசத்தின் குழியிலேக்கு இறக்கும். ரத்தப்பிரியவும் வஞ்சனையும் உள்ளவர் ஆயுசின் பகுதியோளம் ஜீவிக்கையில்ல. ஞானோ நின்னில் ஆசிரியக்கும். 55-ஆம் சங்கீர்த்தனம் ஏது சந்தர்ப்பத்திலான சமச்சது என் தலைக்கெட்டில் நமக்கு காண கழியில் எங்கிலும் ஈ சங்கீர்த்தனத்தின் உள்ளடக்கம் படித்தால் அப்சாலோம் என்ன மகன் தனிக்கெதிராய் மாறுகையும் அகிதோஃபேல் என்ன விஸ்வஸ்த மந்திரி கூறுமாறையும் செய்த சந்தர்ப்பத்தில் மனோவதையோடு தாவீது பாடியொரு பாட்டாயிருக்கணும் 55-ஆம் சங்கீர்த்தனம். அது சரியெங்கில் ஈ சங்கீர்த்தனத்தின் சந்தர்ப்பம் 2 ஷமுவேலின் புஸ்தகம் 15-ஆம் அத்தியாயத்தில் சவிஸ்தரமாய் நாம் வாய்க்கணும். ஈ சங்கீர்த்தனத்தில் 4 பிரதான வக்திகளே நாம் தர்சிக்கணும். ஒன்று தாவீதினெதிரே மறுதலிக்கிற மகன் அப்சாலோமான. சொந்தம் மகன் பிதாவினெதிரே வந்தப்போ உள்ள மனோவ்யத சிந்திக்க கழியினேக்காள் கூடுதலான. ஈ சங்கீர்த்தனத்தில் தாவீதின் அப்பழுள்ள தகர்ந்த மானசிக நில வக்தமாக்கிற பல பதப்பிரயோகங்கள் நமக்கு காண கழியும். சிலது ஞான் சூச்சிப்பிக்கட்டே.
വാക്യം രണ്ട്, ഞാൻ എൻ്റെ സങ്കടത്തിൽ പൊറുതിയില്ലാതെ ഞരങ്ങുന്നു. വാക്യം നാല്, എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു, മരണഭീതിയും എൻ്റെ മേൽ വീണിരിക്കുന്നു. വാക്യം അഞ്ച്, ഭയവും വിറയിലും എന്നെ പിടിച്ചിരിക്കുന്നു, പരിഭ്രമം എന്നെ മൂടിയിരിക്കുന്നു. വാക്യം എട്ട്, കൊടുങ്കാറ്റും പെരുങ്കാറ്റും പോലെയുള്ള അവസ്ഥകൾ തനിക്ക് ഭവിച്ചിരിക്കുന്നു. അപ്പോൾ രാജ്യത്തുണ്ടായ ആഭ്യന്തരവസ്ഥയും ദാവീദിനെ വളരെ വേദനിപ്പിച്ചിട്ടുണ്ട്. രാജാവിൻ്റെ അടുക്കൽ ആരെങ്കിലും തങ്ങളുടെ സങ്കടം ബോധിപ്പിക്കാൻ വേണ്ടി വന്നാൽ അബ്ശാലോം വഴിയിൽ വെച്ച് അവരെ വിളിച്ച് വന്ദനം ചെയ്ത് കെട്ടിപ്പിടിച്ച് ചുംബനം ചെയ്തുകൊണ്ട് താൻ ഇങ്ങനെ പറയും, ആ വഴക്കും വ്യവഹാരവും ഉള്ളവരൊക്കെയും എൻ്റെ അടുക്കൽ വന്നിട്ട് ഞാൻ അവർക്ക് ന്യായം തീർപ്പാൻ തക്കവണ്ണം എന്നെ രാജ്യത്ത് ന്യായാധിപനാക്കിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്നു പറഞ്ഞ് അബ്ശാലോം ജനത്തെ വശീകരിച്ചു കളഞ്ഞു. രണ്ട് ഷമുവേൽ 15:4-6 വാക്യങ്ങൾ. 4 വർഷം കൊണ്ടാണ് വളരെ തന്ത്രപരമായി ഗൂഢാലോചന നടത്തി അബ്ശാലോം ജനത്തിൻ്റെ മനസ്സ് വശീകരിച്ചത്. ഇങ്ങനെ ദിനംതോറും ജനം അബ്ശാലോമിൻ്റെ അടുക്കൽ വന്നു കൂടുകയാൽ ആ കൂട്ടുകെട്ടിന് ബലമേറി വന്നു എന്നാണ് വായിക്കുന്നത്. ഇതറിഞ്ഞ ദാവീദിൻ്റെ ഹൃദയം വളരെ വേദനിക്കുകയുണ്ട്. മറുതലിക്കുന്ന ഒരു മകനെയാണ് നാം ഇവിടെ കാണുന്നത്. ദാവീദ് എന്താണ് ചെയ്തത്? സ്വന്തം മകൻ തനിക്ക് നേരെ വരുമ്പോൾ കൂട്ടുകെട്ടിന് ബലമേറി വരുന്നു. അടുത്ത ദിവസം അവൻ രാജസിംഹാസനം പിടിച്ചെടുക്കും, എന്നെ ഒരുപക്ഷെ കൊന്നുകളയാൻ സാധ്യതയുണ്ട്. മകനോട് മല്ലിടാൻ മനക്കരുത്തില്ലാത്തത് കൊണ്ട് കൊട്ടാരം വിട്ട് രാജകീയമായ സകല പദവികളും വിട്ട് കാലിൽ ചെരുപ്പിടാതെ തലമൂടിയവനായി കരഞ്ഞും കൊണ്ട് ദാവീദ് മലമുകളിലേക്ക് കയറിപ്പോയി എന്നാണ് തിരുവെഴുത്തിൽ വായിക്കുന്നത്. ആ പിതാവിൻ്റെ ഹൃദയവ്യഥ മനുഷ്യ മനസാക്ഷികൾക്ക് വിവരിപ്പാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ആയിരുന്നു. ഈ സങ്കീർത്തനത്തിൽ നാം കാണുന്ന രണ്ടാമത്തെ വ്യക്തി കൂറുമാറിയ അഖിത്തോഫേൽ എന്ന വിശ്വസ്തനായ മന്ത്രിയാണ്. ദാവീദിൻ്റെ മന്ത്രിസഭയിലെ ഒരു വിശ്വസ്തനായ മന്ത്രിയായിരുന്നു അഖിത്തോഫേൽ. അക്കാലത്ത് അഖിത്തോഫേൽ പറഞ്ഞു വന്ന ആലോചന ദൈവത്തിൻ്റെ അരുളപ്പാട് പോലെയായിരുന്നു. വളരെ കൃത്യമായ യോജിക്കുന്ന നല്ല ആലോചനകൾ പറഞ്ഞു തരുന്ന ബുദ്ധിമാനായ ഒരു മനുഷ്യനായിരുന്നു അഖിത്തോഫേൽ. ഗീലോന്യനായ അഖിത്തോഫേലിനെയും അബ്ശാലോം ആളയച്ചു വരുത്തി അവൻ്റെ പക്ഷം ചേർത്തു. അഖിത്തോഫേലിനെ അബ്ശാലോം ക്ഷണിച്ചത് കൊണ്ട് മാത്രമല്ല താൻ അബ്ശാലോമിൻ്റെ പക്ഷം ചേർന്നത്, അതിൻ്റെ പിന്നിൽ വേറൊരു കഥയുണ്ട്. ദാവീദിനെ ഏതെങ്കിലും ഒരവസരം കിട്ടിയാൽ ദ്രോഹിക്കാൻ വേണ്ടി താൻ തക്കം പാർത്തു കഴിയുകയായിരുന്നു. അഖിത്തോഫേലിൻ്റെ ആ കാപട്യ തന്ത്രം വ്യക്തമാക്കുന്ന ഒരു വാക്യം ഈ സങ്കീർത്തനത്തിനുണ്ട്. വാക്യം 21, അവൻ്റെ വായ് വെണ്ണ പോലെ മൃദുവായത്, ഹൃദയത്തിലോ യുദ്ധമത്രേ. അവൻ്റെ വാക്കുകൾ എന്നേക്കാൾ മയമുള്ളവ, എങ്കിലും അവ ഊരിയ വാളുകൾ ആയിരുന്നു. രാജ്യത്തെ രാജാവായിരിക്കുന്ന ദാവീദിനെതിരെ ഇവിടെ അബ്ശാലോം എന്ന സ്വന്തം മകനോട് ചേർന്ന് അഹിതോഫേൽ കരുനീക്കം നടത്തുകയാണ്. ഈ അഹിതോഫേൽ രാജാവിനെ കാണുമ്പോൾ എത്ര മയമുള്ള മൃദുവായ വാക്കുകളാണ് പറഞ്ഞു വന്നത്, എങ്കിലും അവൻ്റെ മനസ്സിൽ ദാവീദിനോട് ഒരു ശത്രുത്വമുണ്ടായിരുന്നു, തീർത്താൽ തീരാത്ത ഒരു പകയുണ്ടായിരുന്നു. എന്തായിരുന്നു ആ പക? അത് ഒരു സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ ആ ചരിത്രം ഒന്ന് പറഞ്ഞിട്ട് മടങ്ങി വരാം. 2 ഷമുവേലിൻ്റെ പുസ്തകം 23:34, 11:3 ചേർത്ത് പഠിച്ചാൽ ആ പകയുടെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, അഹിത്തോഫേലിൻ്റെ മകനാണ് ഏലയാം, ഏലിയാമിൻ്റെ മകളാണ് ബേത്ശേബ. ദാവീദ് ഈ ബേത്ശേബയിൽ അനുരക്തനാകുകയും അവളെ ഭാര്യയായി എടുക്കുകയും പിന്നീട് അവളുടെ ഭർത്താവായ ഊരിയാവിനെ പടയിൽ നിർത്തി മുമ്പിൽ നിർത്തി കൊല്ലിക്കുകയും ചെയ്ത ഒരു ചരിത്രമുണ്ട്. ഏലിയാമിൻ്റെ അപ്പനാണ് ഗീലോന്യനായ അഹിത്തോഫേൽ. അഹിത്തോഫേലിൻ്റെ മകൻ ഏലിയാം, ഏലിയാമിൻ്റെ മകൾ ബേത്ശേബ. മനസ്സിലായല്ലോ. അപ്പോൾ ബേത്ശേബയുടെ മുത്തച്ഛനാണ് അഹിത്തോഫേൽ. അഹിത്തോഫേലിൻ്റെ
കൊച്ചുമകളാണ് ബേത്ശേബ. സ്വന്തം കൊച്ചുമകളെ പീഡിപ്പിച്ചതിൻ്റെ, അവളുടെ ഭർത്താവിനെ കൊല്ലിച്ചതിൻ്റെ പക മനസ്സിൽ വെച്ചുകൊണ്ട് നടന്ന ഈ മന്ത്രി തക്കം കിട്ടിയപ്പോൾ അബ്ഷാലോമിൻ്റെ പക്ഷം ചേർന്നുകൊണ്ട് ദാവീദിനെതിരെ കരുനീക്കങ്ങൾ നടത്തുകയാണ്, ആലോചനകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് ദാവീദിനെ മാനസികമായി വേദനപ്പെടുത്തിയ രണ്ടാമത്തെ കാര്യമാണ്. ഈ അഹിതഫേലിനെ പറ്റിയുള്ള ദാവീദിൻ്റെ മന്ത്രണങ്ങളാണ് 55 സങ്കീർത്തനത്തിൻ്റെ 12-21 വരെയുള്ള വാക്യങ്ങളിലും നാം കാണുന്നത്. സമയത്തിൻ്റെ പരിധി കൊണ്ട് ഞാൻ വാക്യങ്ങൾ വായിക്കുന്നില്ല, നിങ്ങൾക്ക് തിരുവെഴുത്തുകൾ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അഹിതഫേലിനെ കുറിച്ച് ദാവീദ് അയവിറക്കുന്ന ചില ഭാഗങ്ങൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കട്ടെ. 12, 13, 14 വാക്യങ്ങൾ. എന്നെ നിന്ദിച്ചത് ഒരു ശത്രുവല്ല, അങ്ങനെയെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. എൻ്റെ നേരെ വമ്പ് പറഞ്ഞത് എന്നെ പകയ്ക്കുന്നവനല്ല, അങ്ങനെയെങ്കിൽ ഞാൻ മറിഞ്ഞുകൊള്ളുമായിരുന്നു. നീയോ എന്നോട് സമനായ മനുഷ്യനും എൻ്റെ സഖിയും എൻ്റെ പ്രാണസ്നേഹിതനുമായിരുന്നു. നാം തമ്മിൽ മധുരസമ്പർക്കം ചെയ്ത് പുരുഷാരവുമായി ദേവാലയത്തിലേക്ക് പോയല്ലോ. ബേത്ശേബയെ പീഡിപ്പിക്കുകയും ഊരിയാവെ കൊല്ലിക്കുകയും ചെയ്ത ദാവീദിനെ ദൈവം കഠിനമായി ശിക്ഷിച്ചു. എന്ന് മാത്രമല്ല, അവൻ്റെ ജീവിതത്തിൽ എന്നേക്കും മായാത്ത ഒരു കറുത്ത പാടുപോലെ അത് അവശേഷിക്കുകയും ചെയ്തു. ദൈവം തന്നെ അത് പറയുന്നുണ്ട്, ഹിത്യനായ ഊരിയാവിൻ്റെ കാര്യത്തിൽ ഒഴികെ അവൻ എൻ്റെ കൽപ്പനകളൊന്നും ലംഘിച്ചിട്ടില്ല. ദാവീദ് തെറ്റ് ചെയ്താലും തെറ്റ് തെറ്റേ എന്ന് തന്നെയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, ബൈബിൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ദാവീദിനെതിരെ കരുനീക്കം നടത്തിയ ഈ അബ്ഷാലോമിനും അഹിതഫേലിനും എന്ത് സംഭവിച്ചു എന്ന് ഓർക്കണം. 55 സങ്കീർത്തനത്തിൻ്റെ 23 വാക്യം. ദൈവമേ, നീ അവരെ നാശത്തിൻ്റെ കുഴിയിലേക്ക് ഇറക്കും, രക്തപ്രിയവും വഞ്ചനയും ഉള്ളവർ ആയുസ്സിൻ്റെ പകുതിയോളം ജീവിക്കയില്ല. രക്തപ്രിയവും വഞ്ചനയും ഉള്ളവർ ആയുസ്സിൻ്റെ പകുതിയോളം ജീവിക്കയില്ല. അബ്ഷാലോമും അഹിതഫേലും അകാലത്തിൽ കൊല്ലപ്പെട്ടു. പക്ഷെ ദാവീദ് വയോധികനും കാലസമ്പൂർണനുമായി മരിച്ചു പിതാക്കന്മാരോട് ചേർന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളോട് കർശനമായി പാലിക്കേണ്ടുന്ന ഒരു കൽപ്പന കൊടുത്തിട്ടുണ്ട്. പുറപ്പാട് പുസ്തകം 20:12 നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ എഫേസ് ലേഖനം 6:1-3 വരെയുള്ള വാക്യങ്ങളിലും കൊലോസ് ലേഖനം 3:20 വാക്യത്തിലും ഈ ചിന്ത പൗലോസ് രണ്ടിടത്ത് എടുത്തുദ്ധരിക്കുന്നുണ്ട്. നിനക്ക് നന്മയുണ്ടാകുവാനും ദീർഘായുസ്സുണ്ടാകുവാനും നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടുകൂടിയ ആദ്യ കൽപ്പന ആകുന്നു. വാഗ്ദത്തത്തോടുകൂടിയ ആദ്യ കൽപ്പന എന്താണ് വാഗ്ദത്തം? നിനക്ക് നന്മയുണ്ടാകാൻ, ദീർഘായുസ്സുണ്ടാകാൻ, അതാണ് വാഗ്ദത്തം. സ്വന്തം മകനായ അബ്ഷാലോം ദാവീദിനെതിരെ കരുനീക്കം നടത്തി. അപ്പനെ അവൻ മാനിച്ചില്ല, അപ്പനെ അവൻ അവഹേളിച്ചു. അവൻ അകാലത്തിൽ മരിച്ചു മാറി. വഞ്ചനയും രക്തപ്രിയവുമുള്ളവർ ആയുസ്സിൻ്റെ പകുതിയോളം ജീവിക്കുകയില്ല. അബ്ഷാലോമിൻ്റെയും അഹിതഫേലിൻ്റെയും അന്ത്യം വളരെ ശോചനീയമായിരുന്നു. അഹിതഫേൽ ആലോചന പറഞ്ഞു കൊടുത്തതനുസരിച്ച് കാട്ടിലേക്ക് പോയ ദാവീദിൻ്റെ പിന്നാലെ ഒരു വലിയ പുരുഷാരം ചെന്നു. മാനസികമായി തകർന്നിരിക്കാൻ ദാവീദിനെ പെട്ടെന്ന് ഉപദ്രവിച്ച് കൊല്ലാൻ കഴിയുമെന്നും അങ്ങനെ ജനത്തെ മുഴുവൻ നിനക്ക് വറുതിയിലാക്കാൻ പറ്റുമെന്നും ഒക്കെ ആലോചന അബ്ഷാലോമിന് അഹിതഫേൽ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പട്ടാളത്തെയും കൂട്ടി കാട്ടിലേക്ക് പോയെങ്കിലും പടയിൽ താൻ പരാജയപ്പെട്ടു. ജീവരക്ഷയ്ക്ക് വേണ്ടി കോവർക്കെഴുതപ്പുറത്ത് അബ്ഷാലോം ഓടിപ്പോവുകയാണ്. ഒരു കരുവേലകത്തിന് കീഴേ കൂടെ ഓടിപ്പോകുമ്പോൾ അവൻ്റെ നീണ്ട മുടി അന്തരീക്ഷത്തിലൂടെ പാറിപ്പറന്നു. ആ മുടി കരുവേലകത്തിൽ കുരുങ്ങി. കഴുത ഓടിപ്പോയി. മുടി കുരുങ്ങിയവനായി അവൻ ആ മരത്തിൽ തൂങ്ങിക്കിടന്നു. ഇത് ദാവീദിൻ്റെ സൈന്യാധിപനായി യോവാബ് അറിഞ്ഞു. താൻ 3 കുന്തവും എടുത്തുകൊണ്ട് വന്ന് ആ കുന്തം അബ്ഷാലോമിൻ്റെ നെഞ്ചത്തേക്ക് കുത്തിക്കയറ്റി. വേദന കൊണ്ട് അവൻ പിടഞ്ഞു പിടഞ്ഞ് മുടി മുറിഞ്ഞവനായി താഴെ വീണു. 10 ബാല്യക്കാർ വളഞ്ഞു നിന്ന് അവനെ അടിച്ചു കൊന്നു. 3 വേദനകൾ സഹിച്ചുകൊണ്ടാണ് അബ്ഷാലോം മരിച്ചത്. 1 മുടി കുരുങ്ങിയ വേദന, 2 കുന്തം കൊണ്ടുള്ള കുത്തിൻ്റെ വേദന, 3 ബാല്യക്കാർ വളഞ്ഞു നിന്ന് അടിച്ചു കൊന്ന വടിയുടെ വേദന. അതിദാരുണമായി
അവൻ കൊല്ലപ്പെട്ടു. അഹിതഫേലിന് എന്ത് സംഭവിച്ചു? തൻ്റെ ആലോചന ദൈവത്തിൻ്റെ ആലോചന പോലെയായിരുന്നു. പക്ഷേ അഹിതഫേലിൻ്റെ ആലോചനയെ വ്യർത്ഥമാക്കാൻ ദൈവം നിശ്ചയിച്ചു. ദാവീദ് പ്രാർത്ഥിച്ചു, ദൈവമേ അഹിതഫേലിൻ്റെ ആലോചനയെ വ്യർത്ഥമാക്കണമെന്ന്. ആ മനുഷ്യൻ്റെ പദ്ധതികൾ പാളിപ്പോയി. താൻ കണക്കൂട്ടിയതുപോലെ കാര്യം നടക്കുന്നില്ല എന്ന് കണ്ട ഇളുഭ്യനായ മനുഷ്യൻ, ലജ്ജാഭാരം മൂടിയ മനുഷ്യൻ, അബ്ശാലോ മരിച്ചു എന്ന് അറിഞ്ഞ മനുഷ്യൻ ഒരു കയറുമായി ചെന്ന് തൂങ്ങിച്ചത്തു എന്നാണ് വായിക്കുന്നത്. രക്തപ്രിയവും വഞ്ചനയുള്ളവർ ആയുസ്സിൻ്റെ പകുതിയോളം ജീവിക്കുകയില്ല. മൂന്ന്, നൊമ്പരപ്പെടുന്ന ദാവീദാണ്. പ്രാവിനുള്ളതുപോലെ എനിക്ക് ചിറവുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. മരുഭൂമിയിൽ പാർക്കുമായിരുന്നു, ഒരു സങ്കേതത്തിലേക്ക് ഓടിപ്പോകുമായിരുന്നു എന്നൊക്കെയാണ് 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ ദാവീദ് പറയുന്നത്. എന്താണ്? പ്രാവിനുള്ളതുപോലെ ഒരു ചിറകുണ്ടായിരുന്നെങ്കിൽ, ഈ പ്രശ്നങ്ങളുടെ കോലാഹലങ്ങളുടെ നടുവിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോയി സ്വസ്ഥമായി താമസിക്കാമായിരുന്നല്ലോ എന്ന് ദാവീദ് കൊതിച്ചു പോവുകയാണ്. വെല്ലുവിളികളെ നേരിടാൻ കഴിയാത്തവനായി ഓടിപ്പോകുകയല്ല, സ്വന്തം മകനോട് എതിർക്കാൻ പറ്റാത്തത് കൊണ്ട്, അങ്ങനെ ഒരു മാനസിക ദൗർബല്യത ഒരു പിതാവിനുള്ളത് കൊണ്ട് താൻ പറയുകയാണ്, അയ്യോ ഈ കലഹങ്ങളുടെ കൂടെ നിൽക്കാതെ എങ്ങോട്ടെങ്കിലും ഒന്ന് പോയിരുന്നെങ്കിൽ, ഒരു മാറ്റം കിട്ടിയിരുന്നെങ്കിൽ, ഒരു സ്വസ്ഥത ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ദാവീദ് നൊമ്പരപ്പെടുകയാണ്. ദാവീദിൻ്റെ ഹൃദയവ്യഥയെ വ്യക്തമാക്കുന്ന 1-2 വാക്യങ്ങൾ കൂടെ തിരുവെഴുത്തിൽ ഞാൻ വായിച്ചു കേൾപ്പിക്കട്ടെ. വാക്യം 3, 4, 5. അവർ എൻ്റെ മേൽ നീതികേട് ചുമത്തുന്നു, കോപത്തോടെ എന്നെ ഉപദ്രവിക്കുന്നു, എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു, മരണഭീതിയും എൻ്റെ മേൽ വീണിരിക്കുന്നു, ഭയവും വിറയിലും എന്നെ പിടിച്ചിരിക്കുന്നു, പരിഭ്രമം എന്നെ മൂടിയിരിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് താൻ പറയുന്നത്, പ്രാവിനുള്ളതുപോലെ ചിറവുണ്ടായിരുന്നെങ്കിൽ സമാധാനത്തിന് വേണ്ടി എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാമായിരുന്നു. നാമും ഇതുപോലെ എത്രയെത്രയോ സന്ദർഭങ്ങളിൽ വിചാരിച്ചിട്ടുണ്ട്. കുടുംബത്തിലെ വല്ലാത്ത കലഹങ്ങൾ, ജോലിസ്ഥലത്തെ വേദനകൾ, കുടുംബജീവിതത്തിലെ അലോസരങ്ങൾ, മറ്റുതര മാനസികമായ സംഘർഷങ്ങൾ വരുമ്പോൾ, അയ്യോ എനിക്കൊരു ചേഞ്ച് കിട്ടിയിരുന്നെങ്കിൽ, ഒരു മാറ്റം കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് എത്രയോ പേർ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇതേപോലെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന എത്രയെത്രയോ ആളുകൾ നമുക്കിത് കാണാൻ കഴിയും. ഞങ്ങൾക്ക് പലപ്പോഴും ലഭിക്കാറുള്ള ഫോൺ കോളുകൾ ഇങ്ങനെയൊക്കെ തകർന്ന മനുഷ്യരുടെ ഫോൺ കോളുകളാണ്. മക്കൾ കൈവിട്ട, അല്ലെങ്കിൽ മാതാപിതാക്കൾ കൈവിടിഞ്ഞ, ജപ്തി നോട്ടീസ് വന്ന് കിടക്കുന്ന, ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ച, മാനസികമായി തകർന്ന ആളുകൾ, മരിച്ചെങ്കിൽ മതിയായിരുന്നു എന്ന് വിലപിക്കുന്ന ആളുകളുടെ നിലവിളികൾ പലപ്പോഴും ഞങ്ങൾ കേൾക്കാറുണ്ട്. കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങളവരെ ആശ്വസിപ്പിക്കാറുണ്ട്. കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങളവർക്ക് വചനം പറഞ്ഞു കൊടുത്ത് അവരെ ജീവിക്കാൻ അവരെ ഞങ്ങൾ ഉദ്ബോധിപ്പിക്കാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. സമൂഹം ഒരുപക്ഷെ അറിയുന്നില്ലായിരിക്കാം ഞങ്ങൾ ഇങ്ങനെ ഒരു ആത്മീക ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. മാനസികമായി തകർന്നു പോയ, പരിഭ്രമിച്ച് ജീവിതം തകർന്നു എന്ന് കണക്കൂട്ടിയ ഒരുപാട് വ്യക്തികളെ അവരുടെ ജീവിതം കരുപിടിപ്പിക്കാൻ, അവരെ മാനസികമായി പടുതെടുക്കാൻ കഴിഞ്ഞ 35 വർഷത്തെ ശുശ്രൂഷയിൽ പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത്, ഇവിടെ ദാവീദിൻ്റെ നൊമ്പരങ്ങൾ ഇതിന് സമാനമായ ഒന്നായിരുന്നു. എങ്ങോട്ടെങ്കിലും ഒന്ന് പോയിരുന്നെങ്കിൽ എന്ന് താൻ കൊതിക്കുകയാണ്. പ്രയാസങ്ങളുടെ നടുവിൽ ദാവീദ് ചെയ്ത ചില കാര്യങ്ങൾ നിങ്ങൾക്കായി ഞാൻ ഉദ്ധരിക്കാം. 1, താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. ചില വാക്യങ്ങൾ നോക്കുക. 1 ദൈവമേ എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ, എൻ്റെ യാചനകൾക്ക് മറഞ്ഞിരിക്കരുതേ, എനിക്ക് ചെവി തന്ന് ഉത്തരമല്ലണമേ, ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. വാക്യം 16. അപ്പോൾ 1, 16 വാക്യം ദാവീദിൻ്റെ പ്രാർത്ഥനയാണ്. ഇത്ര പ്രക്ഷുബ്ധമായ മാനസിക തലത്തിലായിരിക്കുമ്പോൾ താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, ഭൂമിയിൽ ഒരു മനുഷ്യനും നിങ്ങളെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരുന്നില്ല. ഇവിടുത്തെ ഒരു കൗൺസിലിങ്ങിനോ ഒരു കൗൺസിലിനോ നിങ്ങൾക്ക് ആശ്വാസം നൽകിത്തരാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ യേശു കർത്താവിനോട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ ദിവ്യ സമാധാനം കൊണ്ട് ദൈവം നിങ്ങളെ നിറയ്ക്കും എന്ന് മാത്രമല്ല, ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ദൈവം നിങ്ങൾക്ക് വേണ്ടി പഴുതുകൾ ഒരുക്കിത്തരും, പുതുവഴികൾ തുറന്നു തരും. ദൈവത്തിന് മഹത്വം. ദാവീദിൻ്റെ പ്രാർത്ഥനയുടെ സമയങ്ങൾ താനിവിടെ പറയുന്നു. വാക്യം 17, ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും.
നമ്മൾ ഒരു ദിവസം 3 നേരം ആഹാരം കഴിക്കും. ഇതുപോലെ ദാവീദ് പറയുകയാണ്, എൻ്റെ സങ്കടങ്ങളുടെ വേളയിൽ ഞാൻ എന്ത് ചെയ്യും? കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരത്തും എൻ്റെ സങ്കടം ബോധിപ്പിച്ച് കരയും. ദാവീദിൻ്റെ ഈ പ്രാർത്ഥന പിൽക്കാലത്ത് പലർക്കും പ്രചോദനമായിട്ടുണ്ട്. ദാനിയേൽ എന്ന ഭക്തനെതിരെ രേഖ എഴുതിയ സംഭവം നമുക്ക് നന്നായിട്ടറിയാം. ദാനിയേൽ പ്രവചനം 6-ാം അധ്യായത്തിൽ സവിസ്തരമായി കൊടുത്തിട്ടുണ്ട്. തന്നെ വിശന്നു കിടക്കുന്ന സിംഹങ്ങളുടെ നടുവിലേക്ക് വലിച്ചെറിയാൻ ശത്രുക്കൾ ഒരുമ്പെടുകയാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, രാജാവിനോട് പ്രാർത്ഥിക്കുന്നില്ല എന്നുള്ളതാണ് തൻ്റെ മേലുള്ള അപരാധം. പക്ഷേ രേഖ തനിക്കെതിരെ എഴുതിയിരിക്കുന്നു എന്നറിഞ്ഞപ്പോഴും ദാനിയേൽ ചെയ്തത് താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദൈവസന്നിധിയിൽ ചെന്ന് യെരുശലേമിന് നേരെ കിളിവാതിൽ തുറന്നിട്ടുകൊണ്ട് മുട്ടുകുത്തി തൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. ദാനിയേൽ പ്രവചനം 6:10 ഉണ്ടോ? മുമ്പേ ചെയ്തു വന്നതുപോലെ മുട്ടുകുത്തി 3 പ്രാവശ്യം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു സ്തോത്രം ചെയ്തു. എന്താണ് ഈ 3 പ്രാവശ്യം? ദാവീദ് പറഞ്ഞത് അങ്ങനെയാണ്, ഞാൻ കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരത്തും എൻ്റെ സങ്കടം ബോധിപ്പിച്ച് കരയും, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. ഈ പ്രശ്നങ്ങൾക്കെല്ലാം വഴിതെളിച്ച ഒരു കാരണം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അഹിതോഫേൽ കൂറുമാറാനുണ്ടായ ഒരു കാരണം മകനിങ്ങനെ എതിരായി വരാനുണ്ടായതിൻ്റെ പിന്നിലെ ഒരു ദൈവികമായ കാരണം ദാവീദ് ദൈവസന്നിധിയിൽ എടുത്ത ഒരു തീരുമാന ലംഘനമാണ്. കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരത്തും സങ്കടം ബോധിപ്പിച്ച് കരയുമെന്ന് പ്രാർത്ഥിച്ച തീരുമാനിച്ച ദാവീദ് ഒരിക്കൽ വൈകുന്നേരത്ത് അവൻ മാളിക മുകളിൽ ഉലാത്തുവാൻ കയറിപ്പോയി. ആ വേളയിലാണ് കുളിക്കുന്ന ബത്ത്ശേബയെ കാണുകയും അവളിൽ അനുരക്തനായി തീരുകയും ചെയ്തു. വൈകുന്നേരം പ്രാർത്ഥന മുടക്കിയുള്ള ആ സവാരി അവനെ വലിയ പാതകങ്ങളിലേക്ക് എത്തിച്ചു. 144-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ ദാവീദ് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എൻ്റെ പാറയായ ഹോ വാഴ്ത്തപ്പെട്ടവൻ, അവൻ യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിന് എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു. കണ്ടോ, യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിന് എൻ്റെ വിരലുകളെയും ദൈവം അഭ്യസിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ഭക്തൻ. ഒരു വലിയ യുദ്ധം ഇസ്രായേലിന് നേരിട്ട വേളയിൽ യുദ്ധഭാരം യോവാബിനെ ഏൽപ്പിച്ചിട്ട് യുദ്ധക്കളത്തിലേക്ക് പോകാൻ ശ്രമിക്കാതെ നേതാവായ രാജാവ് കൊട്ടാരത്തിൽ തങ്ങി. ദാവീദ് ഇത് 2 തെറ്റാണ് ചെയ്തത്. 1, താൻ പടയ്ക്ക് പോകാതെ കൊട്ടാരത്തിൽ തങ്ങി. 2, വൈകുന്നേരത്ത് പ്രാർത്ഥിക്കാതെ സവാരിക്ക് വേണ്ടി മാളിക മുകളിൽ കയറിപ്പോയി. അതവൻ്റെ ജീവിതത്തിൽ വലിയ പരാജയങ്ങൾക്ക് കാരണമായി. നാം ദൈവസന്നിധിയിൽ എടുക്കുന്ന തീരുമാനങ്ങൾ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റിവെക്കരുത്, ഭേദഗതി വരുത്തരുത്, അലസത പാലിക്കരുത്. കർശനമായി ദൈവസന്നിധിയിലെ തീരുമാനങ്ങൾ നടപ്പാക്കണം. അല്ലെങ്കിൽ ദാവീദിന് സംഭവിച്ചതുപോലുള്ള അപജയങ്ങൾ നമ്മുടെ ജീവിതത്തിനും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ഈ തിരുവെഴുത്ത് നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. 55-ാം സങ്കീർത്തനത്തിലെ 4-ാമത്തെ വ്യക്തി നമ്മുടെ ഭാരങ്ങൾ ചുമക്കുന്ന ദൈവം എന്നുള്ളതാണ്. വാക്യം 22, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. നമ്മുടെ ഭാരം, മനോഭാരമാണ് ഇവിടുത്തെ വിഷയം, ജീവിതഭാരങ്ങളാണ്. ഈ ഭാരങ്ങൾ ആരെങ്കിലും ഒന്ന് ഇറക്കി വെച്ചാൽ നമുക്ക് ആശ്വാസം കിട്ടും. ഇവിടെ സങ്കീർത്തനക്കാരൻ ദൈവാത്മാവിൽ ഏവരോടുമായി നൽകുന്ന പ്രബോധനം, തന്നോട് തന്നെ നൽകുന്ന ഒരു പ്രബോധനം, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ ദൈവം ഒരു നാളും സമ്മതിക്കുകയില്ല. ദൈവം സമ്മതിക്കുകയില്ല. പ്രൈസ് ദ ലോർഡ്. ദൈവം സമ്മതിക്കാത്തിടത്തോളം കാലം നിന്നെ തൊടുവാൻ ആർക്കും കഴിയത്തില്ല. ദൈവത്തിൻ്റെ കൈകളിൽ നീ സുരക്ഷിതനായിരിക്കുന്നിടത്തോളം കാലം നിന്റെ ജീവിതം സുരക്ഷിതമായിരിക്കും. ആർക്കും നിന്നെ ആക്രമിക്കുവാൻ സാധിക്കുകയില്ല. ദൈവം സമ്മതിക്കുകയില്ല. ഭാരങ്ങളെക്കുറിച്ച് വേദപുസ്തകം പറയുന്ന ചില ചിന്തകൾ പറയട്ടെ. 68-ാം സങ്കീർത്തനം 19-ാം വാക്യം,
നമ്മുടെ രക്ഷയായ ദൈവമായി നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. 37-ാം സങ്കീർത്തനം 5-ാം വാക്യം, നിന്റെ വഴി യഹോവയെ ഫലമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. 1 പത്രോസ് 5:7, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. മത്തായ സുവിശേഷം 6-ാം അധ്യായത്തിൽ നാം വിചാരപ്പെടരുത് എന്ന് 4 പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. മത്തായ സുവിശേഷം 6:25, 27, 31, 34 മാർത്ത പലതിനെ ചൊല്ലി മനം കലങ്ങിയും വിചാരപ്പെട്ടും ഇരുന്നു എന്ന് ലൂക്കോസ് 10:41 നമ്മൾ വായിക്കുന്നു. പൗലോസ് പങ്കുവയ്ക്കുന്നൊരു വാക്യം ഫിലിപ്പ്യലേഖനം 4:6, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കത്ര വേണ്ടത്, അങ്ങനെയായാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. നാം കുലുങ്ങിപ്പോകാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവം നമുക്ക് ആശ്വാസം തരും. യേശു ക്രിസ്തു എന്താണ് പറഞ്ഞത്? മത്തായി സുവിശേഷം 11:28, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. എല്ലാവരും വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ജീവിതഭാരങ്ങൾ ചുമക്കുന്ന മനുഷ്യരോട് ദൈവത്തിന് നൽകാനുള്ള വാഗ്ദത്തം, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചു കൊള്ളുക, അവൻ നിന്നെ പുലർത്തും. 55-ാം സങ്കീർത്തനമാണ് ഇന്ന് നമ്മൾ പഠിച്ചത്. 4 വ്യക്തികളെ നാം അതിൽ കാണുകയുണ്ടായി. 1, മറുതലിക്കുന്ന മകനാണ്. രക്തപാതവും ചതിവുമുള്ള ഒരു ആയുസ്സിൻ്റെ പകുതിയോളം ജീവിക്കുകയില്ല. അപ്പനെ അമ്മയെ ബഹുമാനിക്കുക എന്നുള്ളത് വാഗ്ദത്തത്തോടുകൂടിയ ആദ്യ കൽപ്പനയാണ്. അപ്പനെ അവഹേളിച്ച മകൻ അകാലത്തിൽ കൊല്ലപ്പെട്ടു. 2, കൂറുമാറിയ അഹിതഫേൽ എന്ന വിശ്വസ്ത മന്ത്രിയാണ്. ദാവീദിനോട് അദ്ദേഹത്തിനുള്ള ഒരു പകവീട്ടലായിരുന്നു ഈ കൂറുമാറ്റം. പക്ഷെ ദൈവം പറയാണ്, പ്രതികാരം എനിക്കുള്ളത് പകരം ഞാൻ വീട്ടും. ദാവീദ് തെറ്റ് ചെയ്തു, ദൈവം അവനെ ശിക്ഷിച്ചിട്ടുണ്ട്. അവൻ്റെ ജീവിതത്തിൽ അതൊരു മായാത്ത ചിത്രമായി തിരുവെഴുത്തിൽ ഇന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേദപുസ്തക കഥാപാത്രങ്ങളെ വെള്ളപൂശുന്ന പുസ്തകമല്ല ബൈബിൾ. അവരുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ തന്നെ എന്ന് ദൈവാത്മാവ് വ്യക്തമായി തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഹിതഫേൽ കൂറുമാറി, പക്ഷെ തൻ്റെ പദ്ധതികൾ പാളിപ്പോയി. 3, നൊമ്പരപ്പെടുന്ന ദാവീദാണ്. ദാവീദിൻ്റെ ഹൃദയവ്യഥ നാം തിരുവെഴുത്തിലൂടെ കാണുകയുണ്ടായല്ലോ. പ്രാവിനുള്ളതുപോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു എന്ന് ആ മനുഷ്യൻ ആശ്വാസത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. 4, ഭാരങ്ങൾ ചുമക്കുന്ന കർത്താവാണ്. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചു കൊള്ളുക. യേശു ക്രിസ്തു നമ്മളെ വിളിക്കുന്നു, ക്ഷണിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. മാത്രമല്ല, യോഹന്നാൻ 6:37, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും കൈവിടില്ല, അനാഥരായി വിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഇബ്രായലേഖനം 13:5 അതേ ചിന്തയാണല്ലോ നമ്മൾ വായിക്കുന്നത്. തള്ളിക്കളയാത്ത നല്ല കർത്താവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് കടന്നു വരാം. നമ്മുടെ ജീവിത ഭാരങ്ങൾ യേശു ക്രിസ്തുവിൽ ഇറക്കി വെച്ച് നമുക്ക് ആശ്വാസം കൈക്കൊള്ളാം. തീർച്ചയായും ദൈവം തൻ്റെ ദിവ്യ സമാധാനം നദി പോലെ നിങ്ങൾക്കായി ഒഴുക്കി തരും. നെടുമ്പാശ്ശേരിയിൽ ആത്മീക ആരാധനയ്ക്കായി ഒരിടം. പാസ്റ്റർ ബാബു ജോർജ് പത്തനാപുരം എഴുതിയ പുസ്തകങ്ങൾ ലഭ്യമാണ്. സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും.